യോ ഗൈസ്, വെൽക്കം ടു മൈ ചാനൽ Brain Stories. അപ്പൊ നമ്മൾ എഡിറ്റിംഗ് സീരീസ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എഡിറ്റിംഗ് സീരീസിന്റെ സെക്കൻഡ് വീഡിയോ ആണ് ഇത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വെച്ചാല് ഇതുവരെ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് നോയ്സ് ഉണ്ട്, അതായത് കാറ്റിന്റെ മഴന്റെ എല്ലാ നോയ്സ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ എങ്ങനെ പോകാമെന്ന് നമ്മൾ ഇന്നത്തെ നോക്കാൻ പോകുന്നത്. അപ്പൊ അതിനുവേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പ് Capcut ആണ്. അപ്പൊ ഈ Capcut എങ്ങനെ കേട്ടിട്ടുണ്ടെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ നിങ്ങളെ ക്യാപ്കട്ടിൽ നിങ്ങൾക്ക് വേണ്ട വീഡിയോ സെലക്ട് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ എന്താക്കുക, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ എന്താവും, റെഡ്യൂസ് നോയ്സ് എന്നാണ് സംഭവം കാണും. ഓക്കെ, അത് നിങ്ങൾ എന്താക്കുക, ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് അതൊന്ന് ഓണാക്കിയിടാം. എന്നിട്ട് അതിൻ്റെ തൊട്ട് ഇപ്പുറം എന്താവും, എൻഹേസ് വോയിസ് നിങ്ങൾ കാണും. ഓക്കെ, എൻഹേസ് വോയിസ് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അത് ഓണാക്കിയിടാം. എന്നിട്ട് അതിന് ശേഷം നോയ്സ് ക്ലീനപ്പ് 100-ലിടാം. അപ്പോഴത്തേക്ക് തന്നെ എല്ലാ പ്രശ്നവും സോൾവ് ആയിട്ടുണ്ടാവും. അപ്പൊ അത്രേ ഉള്ളൂ. സംഭവം ഇത്രേ ഉള്ളൂ. ഇനി ഇതുപോലത്തെ എഡിറ്റിംഗ് വീഡിയോസ് വേണമെങ്കിൽ എന്നെ സപ്പോർട്ടാക്കാം, സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ ബൈ.